ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ വളർത്തുന്ന മീനുകളൊക്കെ കാണിച്ചു തരുന്ന വീഡിയോയാണ്. അപ്പം അത് ഉള്ളിലും പുറത്തൊക്കെ ഉണ്ട്. അപ്പം നമുക്കത് കാണണ്ടേ. അപ്പം നമുക്ക് നേരെ വീഡിയോ പോകും. അപ്പം ഇത് നമ്മളെ ഗപ്പിക്കുട്ടികളാണ്. ഇങ്ങനെ നോക്കിയാൽ കാണൂല, നമുക്ക് ഇങ്ങനെ ഒന്ന് നോക്കാം. ചെറിയ കുട്ടികളെ നിങ്ങൾക്ക് കാണാം. പിന്നെ ഉള്ളത് വേറെ ഒരു അക്വേറിയത്തിലുള്ള മീനാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മൾ അക്വേറിയം കേട്ടോ. അക്വേറിയത്തിലാണ് ഇവിടെ ഒരു ബേറ്റ ഫിഷ് ഉണ്ട്, ഗോൾഡൻ ആണ്. അപ്പോൾ ഇത് പെണ്ണാണ് കേട്ടോ. ഇത് പിന്നെ ആണാ പെണ്ണാ ഞങ്ങൾക്കറിയില്ല. ആണാ പെണ്ണാന്ന് ആരെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യും കേട്ടോ. ഇതാണ് ഈ കറുപ്പ്. മറ്റേത് ഗോൾഡൻ പെണ്ണാണ്. ആണുണ്ടായിരുന്നത് കുറച്ച് ദിവസം മുന്നേ ചത്തുപോയി. മോള് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം ഇത്രയാണ് ഉള്ളിലുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു ഇടുക്കുണ്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പം ഇനി നമുക്ക് പുറത്തത്തെ മീൻ കാണാം. അപ്പം ഇത് നമ്മളെ മീൻകുട്ടികളെ നമ്മളെ കുളത്തേക്ക് ഇടാൻ. ഇത് ചെറിയ കുട്ടികളെ പിടിച്ചിട്ടതാണ്. അപ്പം ഇനി നമുക്കിത് കുളത്ത് കൊണ്ടുവരാം. അപ്പം ഇതാണ് നമ്മളെ കുളം. അപ്പം നമ്മളെ മീൻകുട്ടികൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇതിവിടെ മാറ്റിയിട്ടാണ് നമ്മളെ കുളം തുറക്കാം. കുളത്തിൽ അത്ര മീനുകളൊന്നുമില്ല, വളരെ വൃത്തിയാക്കലാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കുളം. ഞാൻ പറഞ്ഞില്ല, അത്ര മീനുകളൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ കുറേ മണലാളുണ്ട് കണ്ടോ, കുറേ മണലാളുണ്ട്. അത് ഇതിങ്ങനെ തുറക്കുമ്പോൾ ദിമത്തെ മണലാൾ ചാടുന്നതാണ്. അത് അപ്പോൾ ഇവിടുത്തെ മീനുകൾ ഇതാണ്. അപ്പം ഇന്ന് ഇതിൽ 3 മീൻ ചത്തു. എന്താ അറിയില്ല, അങ്ങനെ ചാവുകയാണ്. തീറ്റയൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മുടെ മീൻകുട്ടികളെ നമുക്ക് തീക്കിടാം. അപ്പം നമുക്ക് ഈ മീൻകുട്ടികളെ ഇടാം. അപ്പം നമ്മുടെ മീൻകുട്ടികൾ പോയിട്ടുണ്ട്. അപ്പം നമ്മളെ മീൻകുട്ടികൾ പോയിട്ടുണ്ട്. അടിയിൽ നിങ്ങൾക്ക് കാണാം. കണ്ടോ ഒരു ചെറിയ കുട്ടി. ഇത് ചെറിയ കുട്ടിയാട്ടോ, വലിയ കുട്ടിയല്ല. ഇപ്പോൾ കുറേ മീനുകളൊന്നുമില്ല, കുറച്ച് മീനുകളുള്ളൂ. നമുക്ക് നമ്മളെ മീനുകൾക്ക് തീറ്റിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇനി അതാണ് നമ്മളെ തീറ്റ. കണ്ടോ, ചെമ്മീൻ പൊടിൻ്റെ കുരുകളാണ്. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മീനുകളുള്ളൂ, അപ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കുക. ഏറിയ നമ്മളെ മീനുകൾ ചത്തുപോകും. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തിന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കുക, കാണാം ഒരു മീൻ കണ്ടോ തീറ്റ കൊണ്ടുവന്നതാണ്. ഇവിടെ കുട്ടികളൊക്കെ തിന്നുന്നുണ്ട് കണ്ടോ. അപ്പം ഇത്രേ ഉള്ളൂ നമ്മളെ മീനുകൾ. ഇനി കുറേ മീനുകളൊക്കെ ഉണ്ടാക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പം അതൊക്കെ എല്ലാവരും ക്ഷമിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇതായിരിക്കും. അപ്പം നമ്മൾക്ക് അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ബൈ.